ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് റിവ്യൂ എന്ന് പറയുമ്പം എയർ ബ്രഷാണ്. ഞാൻ വാങ്ങിയിട്ടുള്ള എയർ ബ്രഷിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങൾ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം, വീഡിയോ കണ്ടു നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ള എയർ ബ്രഷ്, മാനുവൽ എയർ ബ്രഷാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇപ്പോൾ അൺബോക്സിംഗ് ആണ്, ഇപ്പോൾ ഞാനിത് പൊട്ടിക്കണമെന്നുള്ളൂ എന്ന്. അല്ല കേട്ടോ, ഇത് കൊണ്ടുവന്ന ഉടനെ ഇക്കായും മോളും കൂടി പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും അതേപടി വെച്ചിട്ടുള്ള ഒരു അൺബോക്സിംഗ് ആണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് എടുക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ എനിക്കും ഇത് കാര്യമായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെ കുറച്ചായിട്ട് പഠിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതിൻ്റെ റൈറ്റും കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇതോടെ ക്ലിയർ ആവുമെന്ന് കരുതുന്നു കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് 290 രൂപയ്ക്കായിരുന്നു. എന്താ പറയുക, ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്, ഓൺലൈനിലല്ല, നേരിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അവരോട് തന്നെ പറയാലോ എന്ന് കരുതിയിട്ട് വാങ്ങിയിട്ടുള്ളതായിരുന്നു. പിന്നെ ഇത് എടുക്കാൻ മടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, കസ്റ്റമറിന് നമ്മൾ ഈ ഒരു കേക്കിൽ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ കയ്പുണ്ടോ, ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ട് എയർ ചെയ്തതിന് ശേഷം എയർ ചെയ്തല്ല കളർ ചെയ്തതിന് ശേഷം കേക്ക് കഴിക്കണോ, അങ്ങനത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പുറത്തേക്ക് കൊടുക്കുക എന്നുള്ളതിലായിരുന്നു ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ നമ്മൾക്ക് കഴിക്കാനായിട്ടൊരു സുവർണ അവസരം വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പരീക്ഷണം അവരെ മേലേക്കിടാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടിട്ട് അവരെന്നെ പൊങ്കാല ഇടുമെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അവരുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു പരീക്ഷയാണ് കേട്ടോ ഈ ഒരു കേക്ക് എന്നുള്ളത്. കേക്കല്ല, കേക്ക് നമ്മൾ കുൽഫി കേക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത് പറയുന്നതിന് മുന്നേ കുൽഫി കേക്കിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ വീഡിയോ നമ്മൾ ആ ഒരു വെഡ്ഡിങ്ങിൻ്റെ വീഡിയോൻ്റെ ഇടയിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുൽഫി കേക്ക് എന്ന് പ്രത്യേകം ഞാൻ കൊടുത്തിട്ടില്ല. ഫോണ്ടൻ്റ് ഡെക്കറേഷൻ എന്നുള്ള ഹെഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കുറേ പേര് കുൽഫി കേക്കിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എയർ ബ്രഷ് ഞാൻ വാങ്ങിയിട്ടുള്ളത് നാരങ്ങാടിയിലുള്ള നവഭാരത് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. കാരണം ഈ ഒരു എയർ ബ്രഷിൻ്റെ കൂടെ നമ്മൾക്കൊരു ലിക്വിഡ് കൂടെ ആഡ് ചെയ്യണം എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവാപ്രെക്സ്. അപ്പോൾ അത് രണ്ടും കൂടെ ഉള്ളത് ആ ഒരു ഷോപ്പിലാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നാണ് രണ്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഇങ്ങനെ 4 കണ്ടെയ്നർ എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഒന്ന് അവിടെ ഫിറ്റ് ചെയ്തിട്ടും ബാക്കി 3 എക്സ്ട്രാ നമ്മൾക്കുണ്ട്. 290 രൂപയായിരുന്നു റേറ്റ്. പിന്നെ നമ്മൾ ഈ ഒരു കണ്ടെയ്നർ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലൊരു പമ്പും അതുപോലെ നമ്മൾക്ക് ബാക്കിൽ നിന്ന് നമ്മൾ ബലൂണിനൊക്കെ കാറ്റ് നിറക്കണ പോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ എയർ പോണ ഒരു സംഭവം. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ഇവാപ്രെക്സ് ആണ് ഇതിൽ നമ്മൾ കളറിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത്. ഇതിന് പകരം പച്ചവെള്ളം വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പച്ചവെള്ളം വെച്ചിട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു ടൈം ഇത് തന്നെ ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമത്തെ റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാബ് എന്നുള്ള ഈ ഒരു കമ്പനിയുടെ ഇവാപ്രെക്സ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. കുറേ ആൾക്കാർ കയ്പുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞപ്പോഴുള്ള ഡൗട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ഞാൻ കേക്കിലേക്ക് ഗോൾഡൻ കളർ കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കാര്യമായിട്ട് അളവൊന്നും പറയണില്ല. കാരണം ഇത് എനിക്കും അറിയില്ല, ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യാണ്, സക്സസ് ആവുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ ഇപ്പോൾ ഇട്ട് നോക്കുന്നത്. കാരണം ഗോൾഡൻ ഡസ്റ്റാണ്, അത്യാവശ്യം നിങ്ങൾക്ക് അറിയാമല്ലോ നല്ല റേറ്റുള്ള സംഭവമാണ്. അപ്പോൾ ഒന്നാകെ വാരി ഇട്ടതിന് ശേഷം അത് സക്സസ് ആയിട്ടില്ലെങ്കിൽ എല്ലാം വേസ്റ്റ് ആവില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് പരീക്ഷണം എന്നുള്ള നിലയിൽ ചെറിയ എമൗണ്ട് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവാപ്രെക്സും ഞാൻ സെയിം ആയിട്ട് എടുത്ത് നോക്കി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എനിക്കത് ലിക്വിഡ് ഫോമിൽ എത്താത്തതുകൊണ്ട് വീണ്ടും ഞാൻ കുറച്ചും കൂടെ ഇവാപ്രെക്സ് മിക്സ് ആക്കിയിട്ടാണ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾക്ക് ജെൽ കളറൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാനത് ചെയ്ത് നോക്കാത്തതുകൊണ്ട് ചെയ്ത ശേഷം ഞാൻ നിങ്ങൾക്ക് റിവ്യൂ പറയാം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതായത് ജസ്റ്റ് ഇതുപോലെ ഇതിലേക്ക് കളറാണെങ്കിൽ നിങ്ങൾ കളറും ഇതുപോലെ ഇവാപ്രെക്സും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കട്ട പിടിക്കാത്ത രീതിയിൽ മെൽറ്റ് ആവുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ആ ഒരു പമ്പ് ക്ലോസ് ചെയ്തിരുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഫിക്സ് ആക്കുക. ഇനി നമ്മളിത് ഫസ്റ്റ് ഡയറക്റ്റ് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കാതെ ഏതെങ്കിലും ഒരു പ്ലേസിലേക്ക്, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് അതിലേക്കൊന്ന് ഇത് വരുന്നുണ്ടോ എന്നുള്ളത് അറിയണം. ഫസ്റ്റ് തന്നെ നമ്മൾ കേക്കിലേക്ക് കൊണ്ടുപോയിട്ട് അടിക്കുന്ന ടൈമിൽ ഒരുപാട് കൂടുതലാണെങ്കിലൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
അപ്പോൾ അതാ മാഷാഅല്ലാ കുഴപ്പമില്ല, നല്ല രീതിക്ക് അവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗോൾഡൻ ടെസ്റ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് പേപ്പറിൽ അടിച്ച് കളയാനായിട്ട് നിന്നിട്ടില്ല, വേഗം കേക്ക് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കേക്ക് നമ്മൾക്കുള്ളത് തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് കേക്ക് വേഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഞാൻ തലേ ദിവസം ഐസിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കുൽഫി കേക്കാണ്. അപ്പോൾ ഗോൾഡൻ ടെസ്റ്റ് കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വൈറ്റ് കേക്കിലേക്ക് ഗോൾഡൻ കിട്ടണമെങ്കിൽ ഒരുപാട് നമ്മളിത് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് യെല്ലോ കൊടുത്തിട്ട ടൈമിൽ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ആ ഒരു കളർ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് മുകളിലുള്ള ആ ഒരു പോർഷൻ മാത്രമേ ഞാൻ ഗോൾഡൻ കൊടുക്കാനായിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈം അടിച്ചപ്പോൾ ഇതുപോലെയാണ് വരുന്നത് കറക്റ്റാണ്. കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചാണല്ലോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കാലിയായി. അപ്പോൾ വരുമോ എന്നുള്ളത് അറിയില്ലായിരുന്നു. ഞാൻ വീണ്ടും അത് തുറന്നിട്ട് വീണ്ടും ഞാൻ പിന്നെ ഗോൾഡൻ ഡസ്റ്റും ഇവാപ്രൈസും മിക്സ് ചെയ്തിട്ട് വീണ്ടും ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്ന ടൈമിൽ വീഡിയോ റെക്കോർഡ് ആവാത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകൾ വശം നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെയാണ്. കുഴപ്പമില്ല, ഇത് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ എഫേർട്ടൊന്നുമില്ല, നമ്മൾ കൈവച്ച് ഇങ്ങനെ ചെയ്യണമെന്നുള്ള എഫേർട്ടൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല കൂളായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ഇത്. ഇനി കളർ വെച്ചിട്ട് ചെയ്യുന്നത് ഞാൻ ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു റിവ്യൂ കൂടെ ഞാൻ പറയാം, കളർ വെച്ച് ചെയ്യുന്ന ടൈമിൽ എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന ടൈമിൽ കേക്കിൽ നിന്ന് ഒരു ഇത്തിരി വിട്ടിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വേണം കേട്ടോ സ്പ്രേ ചെയ്യാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവച്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് കേക്കിലേക്ക് ഹോളൊക്കെ വരും. കാരണം നല്ല സെറ്റായ കേക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ജസ്റ്റ് നിങ്ങൾ 1 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിട്ട് പിടിച്ചിട്ട് ചെയ്യുക. ഡയറക്റ്റ് അതിൻ്റെ തൊട്ടടുത്ത് വെച്ച് ചെയ്യുമ്പം ഇത് ശരിക്കും എയർ ആണല്ലോ, അപ്പോൾ കേക്കിലേക്ക് വരുമ്പോൾ അങ്ങനെ കേക്കിലേക്ക് ഹോള് വീഴുന്ന പോലെ വരും കേട്ടോ. അപ്പോൾ അത് നല്ല കൂളായിട്ട് തന്നെ വരുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കൈ കടയെ അങ്ങനെ മാനുവലാണ് കരുതിയിട്ട് നമ്മളിത് പമ്പ് ചെയ്യുന്ന നേരത്ത് കൈ കടയെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എനിക്കും ഇത് ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടോ ഈ ഒരു സംഭവം. ഇനി നമ്മൾ ക്രീമിൽ ജെൽ കളറാണ് ചേർത്തിട്ട് ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് ക്രീമിലേക്ക് കളറ് ചേർക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്താലും നമ്മൾ ആ ക്രീം ചെയ്ത കളർ ബാക്കിയാണെങ്കിൽ നമുക്ക് വേസ്റ്റാണ്. നമുക്കത് പിന്നെ വേറൊരു കേക്കിലേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഓരോ കസ്റ്റമറും ഓരോ കളറാണല്ലോ പറയുന്നത്. പിന്നെ ഒരു നെക്സ്റ്റ് ഒരു ഗുണം എന്നുള്ളത് ഇതിന് ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാം. മറ്റേ എയർ ബ്രഷ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയൊരു കാര്യമാണെന്നുള്ളത് അറിയില്ല. ഞാൻ അത് ഫസ്റ്റ് ടൈം അതിൻ്റെ ഒരു റേറ്റ് അന്വേഷിക്കുന്ന സമയത്ത് 6000 എബോ ഉണ്ടോ ആ ഒരു ഇലക്ട്രിക് എയർ ബ്രഷിൻ്റെ ഒരു റേറ്റ്. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരിക്കട്ടെ, ഞാൻ മുന്നത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കേക്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റുകയാണ് കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ശേഷം ഒലിച്ചു പോയിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതേപോലെ തന്നെ ആയിരുന്നു. അതവിടെ ഫിക്സ് ചെയ്ത പോലെ തന്നെ ഉണ്ട്. ഈർപ്പം തട്ടി ഒലിച്ചു പോകുന്ന ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ പേര് എഴുതി കൊടുക്കുകയും അതുപോലെ തന്നെ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റത്തെ ദിവസം എടുത്തിട്ട് 2 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് പോണത്. കേക്കിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല അവിടെ എത്തുന്നത് വരെ. ഇനി ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID ചോദിക്കാം കേട്ടോ. ഇനി ഞങ്ങളെ കുറച്ച് മീറ്റപ്പ് വിശേഷങ്ങൾ കാണാം. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാം. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിരൂരിലുള്ള AAK മാളിലേക്കാണ് കേട്ടോ. അപ്പോൾ തിരൂരാണ് ഈ മാളെങ്കിൽ ഞാനും ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് പോകുന്നത്. എൻ്റെ നാട് തിരൂർ തന്നെ കേട്ടോ. തിരൂർ താനൂർ തന്നെയാണ് എൻ്റെ നാട്. നമ്മുടെ ദേവദാർ സ്കൂള് എല്ലാവർക്കും അറിയണ്ടുണ്ടാവും. താനൂർ ഗവൺമെൻറ് ദേവദാർ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള പിള്ളേരാട്ടോ ഒന്ന് കാണാൻ പോകുന്നത്. അന്ന് പിള്ളേരായിരുന്നു, ഇന്ന് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഇപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 2:30 ഞാൻ അവിടെ എത്തുന്നത്. ഞാനാണ് അവിടെ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, മഴ പെയ്യുന്നുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയേ ഉള്ളൂ. 3 മണിക്ക് ശേഷം കേട്ടോ നമ്മളിവിടെ മീറ്റപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ 2:30 തന്നെ എത്തി. പിന്നെ എത്തിയാലും ഇത് മാളല്ലേ, അപ്പോൾ നമുക്കൊന്ന് ചുറ്റി കറങ്ങി കാണുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സൺഡേ ആണെങ്കിൽ കൂടി അവിടെ ഒരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ കൂളായിട്ട് തീരെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മാളിൽ പ്രതീക്ഷിച്ചൊരു തിരക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ ജസ്റ്റ് എല്ലായിടത്തൊന്നും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി, ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കേക്കുള്ള കാരണം പിന്നെ ഇവരെപ്പോഴാണ് എത്തണമെന്നുള്ള അറിയില്ല. ഓരോരുത്തർ പുറപ്പെടണുള്ളും ഓരോരുത്തർ ഇറങ്ങാൻ നിൽക്കണുള്ളും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ കേക്കിന് എവിടെയെങ്കിലും സേഫ് ആക്കിയിട്ടൊന്നും വെക്കണില്ല. അപ്പം നമ്മൾ ഫുഡ് കൗണ്ടറിൽ പോയാൽ പിന്നെ അവിടെ ഫ്രിഡ്ജ് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒന്ന് നോക്കാമെന്ന് കരുതി. ഇതൊക്കെ ജസ്റ്റ് കയറിയിട്ടുള്ളൂ കേട്ടോ. ആരും അതിൽ കളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മോനോട് കളിക്കാൻ ചോദിച്ചപ്പോൾ വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് ഞങ്ങൾ കേക്ക് അവരുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ജ്യൂസും അതുപോലെ ബർഗറൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചു. കാരണം അവർ വരാൻ ഇനിയും ലേറ്റാണ്. അവർ 3 മണിക്ക് ശേഷം എത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം നമ്മൾ ചെറിയ വിശപ്പൊക്കെ അടക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ള ലക്ഷ്യമൊന്നുമല്ല, ഇത്രയും കാലത്തിന് ശേഷം നമ്മൾക്ക് നമ്മളെ ഫ്രണ്ട്സിനെ കാണുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് എത്തിയിട്ടോ. ഓരോരുത്തരായിട്ട് എത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും എത്തിയതിന് ശേഷമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ജസ്ന, അതുപോലെ നാസി സുൽത്താന, ഹിദായത്ത്, അതുപോലെ മുനീർ, റംഷാദ്. അപ്പോൾ ഇത്രയും പിള്ളേരാണ് എത്തിയിട്ടുള്ളത്. ഇനിയും വരാനുണ്ട് കേട്ടോ, ഇനി 2 പേര് വരാനുണ്ട്. അപ്പോൾ വന്നവരായിട്ട് നമ്മൾ ഭയങ്കര കത്തിയടിക്കലൊക്കെ ആയിരുന്നു. ഹസ്ബിയ, വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. ഞായറാഴ്ച നമ്മൾ മീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ ഉണ്ടാക്കണം. ഒരു 20 മിനിറ്റ് 25 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ 17 മിനിറ്റ് ഞാനാവണം, അല്ലെങ്കിൽ ഉറപ്പാണ് എൻ്റെ ചാനലിൽ മൊത്തം ഡിസ്ലൈക്ക് ആക്കാൻ. കായ് എടുത്ത് ബംഗാളികളെ കൊണ്ട് ഞാൻ ഡിസ്ലൈക്ക് അടിക്കും, ഞാനും റംഷാദും. പിന്നെ പോലെ എല്ലാവരും ഫോട്ടോസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കയറ്റി കൊടുക്കാം. നിങ്ങൾ പെണ്ണുങ്ങൾ ഫോട്ടോ ആണെങ്കിൽ വെച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇതവന് ഗ്രൂപ്പിലിട്ട വോയിസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്നേ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ടായി. നമ്മൾ മീറ്റപ്പ് പ്രോഗ്രാം പ്ലാൻ ചെയ്തെന്ന് പറയാനൊന്നും പറ്റില്ല, ഒരാഴ്ച കൊണ്ട് പെട്ടെന്നുണ്ടായ മീറ്റപ്പാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ മുന്നേയായിട്ട് ഒരു കൊല്ലങ്ങളോളായിട്ട് മീറ്റപ്പ് എന്ന് പറഞ്ഞ് നടന്നതെന്നല്ലാണ്ട് മീറ്റപ്പ് ഒന്നും കൊറോണ കാരണം കുറേ നിർത്തി വെച്ചു. ഇപ്പോഴും കൊറോണ മാറിയോ കോവിഡ് പോയോ എന്നൊന്നുമല്ല, നമ്മളവിടെ ഒത്തുകൂടി. ഇനിയും ഇങ്ങനെ പോയാൽ നമ്മൾ കാണലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പറ്റുന്ന ടൈമിൽ പറ്റിയവർ ഒത്തുകൂടി. നമ്മൾ ഇതൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഗ്യാങ്ങിൽ ഇനിയും ഒരുപാട് കുട്ടികളുണ്ട്, ഗൾഫിലുള്ള പ്രവാസികളായ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ ഞങ്ങൾ ഇതിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ നമ്മളെ ഓരോ മൊമെൻറ്റ്സും അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അവർ ഫുള്ള് അന്ന് ആക്റ്റീവായിരുന്നു ഗ്രൂപ്പിൽ. അതായിരുന്നു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫലൂദ ഇതൊക്കെ നമ്മളെ സ്പോൺസർ നമ്മളെ ഹിദായത്ത് തന്നെയാണ് കേട്ടോ. നമ്മളെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുന്നത് നമ്മളെ ഈ ഹിദായത്ത് തന്നെയാണ് ഇതിൻ്റെ സ്പോൺസർ. അതുകൊണ്ടാണ് അവൻ ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുന്നത്. ഹിദായത്ത് എന്ന് പറയുന്നത് വലിയൊരു സംഭവം കേട്ടോ. ഇവന് നല്ല മലപ്പുറത്ത് നമ്മളെ മാർക്ക് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു എന്താ പറയുക ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പം മലപ്പുറം വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അവിടെയൊക്കെ പോയി നോക്കുക. മറ്റുള്ളവർ വലിയ സംഭവമൊന്നും അല്ലാഞ്ഞിട്ടല്ല കേട്ടോ, എല്ലാവരും നല്ല സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇതൊന്നും എന്നോട് അവന് യൂട്യൂബിലൂടെ പറയണമെന്ന് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണ്. ഇനി നിങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കേണ്ട. പിന്നെ നമ്മളെ ജസ്നാക്ക് അവിടെ നിന്ന് നേരത്തെ പോകേണ്ടതുകൊണ്ട് അത്യാവശ്യം അവളൊരു 3:30 ഒരു ടൈം ആകുമ്പോഴേക്കും അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ 4:30 അവൾക്ക് കൃത്യം പോകണമായിരുന്നു. നമുക്ക് വേറൊരു മീറ്റിംഗ് ഉള്ളത് കാരണം നമുക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ ആ കേക്ക് കട്ടിങ് അവിടെ നേരത്തെ ആക്കി. ഇനി എത്താനുള്ളത് നമ്മളതിൽ നൗഷീദ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം നേരത്തെ കേക്ക് കട്ടിങ് നമ്മൾ കേക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് കട്ട് ചെയ്തു, ഇത് കഴിച്ചു. അതിന് ശേഷം നമ്മൾ ലാസ്റ്റാണ് കേട്ടോ നമ്മൾ നൗഷീദ എത്തുന്നത്. അപ്പോൾ അവളെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഞാനും ഒത്തിരി ദൂരം താണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കും തിരിച്ചു പോകണം. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ബിസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു ദിവസത്തേക്ക് മാത്രം എല്ലാവരുടെ ബിസികളും മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഹസീബ് ആണെങ്കിൽ സ്വന്തം മോൾക്ക് പോളിയോ കൊടുത്തിട്ട് ഇത്തിരി പനിച്ചിട്ട് ആ പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീനൊക്കെ അവിടെ ഇരുത്തിയിട്ട് കുറച്ച് ടൈമെങ്കിലും ഞങ്ങൾ വരാമെന്നുള്ളതിലാണ് ഹസീബ് വന്നിട്ടുള്ളത്. നാസി ആണെങ്കിലും ഒരു മോനെ അവിടെ ആക്കിയിട്ട് ഒരു മോനല്ല 2 മക്കളെയും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് എല്ലാവരും അവരുടെ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ ഞാൻ നൗഷിനെയൊക്കെ ഒരൊറ്റ നോട്ടത്തിൽ അവിടെ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഇവർ ഇവിടുന്ന് അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇവിടെ നിന്നല്ലായിരുന്നു, പുറത്ത് കലേജ് മാളിൽ പോയിട്ട് കലേജ് മാളല്ല കലേജ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇവർ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെയും ഇവർ കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് എത്തണം എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ട്. നമ്മളെ ആ ഒരു അത്രയും ടൈം തന്നെ അവിടെ സ്പെൻഡ് ചെയ്തത് വലിയ സന്തോഷം. 20 വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയതല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ ജസ്നാനൊക്കെ നമ്മൾ വീണ്ടും കാണാറുണ്ട്. പിന്നെ വേറെ ആരെയും നമ്മൾ ആദ്യമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ റംഷാദ് ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹിദായത്തിന് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പിന്നെ 20 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. മുനീറിനാണെങ്കിലും 20 വർഷത്തിന് ശേഷമാണ് കാണുന്നത്. ഇനി ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള നമ്മളെ പ്രവാസികളായിട്ടുള്ള ജാസിദ്, റഫീഖ്, നൗഷാദ്, നിസാം, മിസബ് ഇത്രയും പേരെ നമ്മൾ ഇതിൽ നന്നായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അവരൊക്കെ നാട്ടിലെത്തിയാൽ നമ്മൾ ഇതുപോലെ നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിരിയാണ് കേട്ടോ. ഞങ്ങൾ പിരിയല്ല, ഓരോരുത്തരായിട്ട് പിരിഞ്ഞ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് മോന് കുറച്ച് വാശി പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹിദായത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ല, അവരെന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വെയിറ്റ് ചെയ്ത ആ ഒരു വ്യക്തി, നൗഷീദ എന്ന് പറയും, വ്യക്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ സ്കൂളിൽ നിന്ന് പോലും എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. ഇത് സ്കൂളിൽ നിന്ന് പരിചയമില്ല എന്ന് പറയാൻ കാരണം നമ്മൾ ഓരോ ഡിവിഷനും നമ്മൾ ദേവദാറിൽ പഠിച്ചവർക്ക് മനസ്സിലാവും, ഓരോ ക്ലാസ്സും ഓരോ മാറുന്നതിനനുസരിച്ച് ഡിവിഷനും മാറുന്നതിനനുസരിച്ച് നമ്മളെ ഫ്രണ്ട്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുതന്നെ എൻ്റെ ക്ലാസ്സിലൊന്നും ഇവൾ പഠിച്ചിട്ടില്ല എങ്കിൽ കൂടി നമ്മൾ ആ ഗ്രൂപ്പിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാനായിട്ട്. പിന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിൽ വേണം കേട്ടോ ക്ലിക്ക് ചെയ്യാൻ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ. പിന്നെ കേക്ക് അത്രയും നേരം ഇരുന്നിട്ട് അതിന് യാതൊരു കോട്ടവും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എയർ ബ്രഷ് ഒന്നും ചെയ്തതുകൊണ്ട് യാതൊരു കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ നമ്മൾ കേക്ക് കഴിക്കുന്നത് പോലെ തന്നെയായിരുന്നു കേട്ടോ.